ഭൂരിപക്ഷമുള്ളിടത്തോളം കേരളം ഭരിക്കാം. ഇപ്പോൾ അവർക്ക് ഒരു ആളുടെ ഭൂരിപക്ഷമുണ്ട്. അപ്പോൾ 5 വർഷം പ്രതിപക്ഷം ഭരണപക്ഷം ആവില്ല. ഇതൊക്കെ അവരുടെ 71 നാൾ അപ്പുറത്ത് നിൽക്കുന്നിടത്തോളം അവർക്ക് ഭരണകക്ഷിയായിട്ട് തുടരാം. ഞങ്ങളതിൻ്റെ ഇടയിൽ ആരെയൊക്കെ ചാക്കിട്ട് പിടിക്കാൻ ശ്രമിക്കുന്നു എന്നൊക്കെ, ഞങ്ങൾ ഈ കാലുമാറ്റവും കൂറുമാറ്റവും സംഘടിപ്പിച്ച് എങ്ങനെയെങ്കിലും അധികാരത്തിലെത്തണം എന്ന ആഗ്രഹം ഉണ്ടായിരുന്നെങ്കിൽ ഞങ്ങൾക്കാണ് ഇത്തവണത്തെ നിയമസഭയിൽ ഒരു പ്രത്യേകത അനിൽ നമ്പ്യാർ മനസ്സിലാക്കിയിട്ടുണ്ടോ? നിയമസഭയിലെ ഏറ്റവും വലിയ കക്ഷി CPIM ആണ്. അതെ. അപ്പോൾ 47 അംഗങ്ങളുള്ള CPIM ഭരണഘടനാനുസൃതമായിട്ട് ഞങ്ങൾ മന്ത്രിസഭ രൂപീകരിക്കാൻ അവകാശവാദം ഉന്നയിച്ചാൽ ഗവർണർ ആദ്യം ഞങ്ങളെ വിളിക്കണം. ഞങ്ങൾ അവകാശവാദം ഉന്നയിച്ചിട്ടില്ല, കാരണം മുന്നണി അടിസ്ഥാനത്തിലാണ് എന്നുള്ളത് കൊണ്ട് ഈ യാഥാർത്ഥ്യം അംഗീകരിച്ചുകൊണ്ട് അവർക്ക് ഒരു സീറ്റ് അധികം കിട്ടി എന്നുള്ളത് കൊണ്ടാണ് ഞങ്ങൾ അവകാശവാദം ഉന്നയിക്കാതിരുന്നത്. മറ്റൊരു കഥയും കേൾക്കുന്നുണ്ട്, അതായത് ഭരണപക്ഷത്ത് എത്തിക്കഴിഞ്ഞാൽ VS വീണ്ടും മുഖ്യമന്ത്രിയാവും, അതുകൊണ്ട് വലിയ താല്പര്യം കാണിക്കാത്തതെന്നും പറയുന്നുണ്ട്. ഭരണപക്ഷം എന്നുള്ളത് ഇപ്പോൾ കഴിഞ്ഞ ഞങ്ങൾക്ക് 71 സീറ്റ് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ അധികാരത്തിൽ വരുമായിരുന്നല്ലോ. അപ്പോൾ ഞങ്ങൾ ഒരാളുടെ താല്പര്യമോ മറ്റൊരു രണ്ടാളുടെ താല്പര്യമോ ഒന്നല്ലല്ലോ ഇവിടുത്തെ പ്രശ്നം. അപ്പോൾ ജനവിധി എന്തെന്നുള്ളതാണ്. ജനവിധി ഞങ്ങളുടെ മുന്നണിക്ക് 62 സീറ്റേ കിട്ടിയുള്ളൂ. ആ ജനവിധി അനുസരിച്ചുകൊണ്ട് ഞങ്ങളിപ്പോൾ പ്രതിപക്ഷത്തിരിക്കണമെന്നാണ് ജനങ്ങളുടെ തീരുമാനം. ആ തീരുമാനത്തിന് വിധേയമായിട്ടാണ് ഞങ്ങൾ പ്രവർത്തിക്കുന്നത്. ഇതിനിടയിൽ ഞങ്ങൾ ശ്രമിക്കുന്നത് MLA മാരെ ഇങ്ങോട്ട് കൊണ്ടുവരാനല്ല, ഈ MLA മാരെയൊക്കെ സൃഷ്ടിക്കുന്നത് ജനങ്ങളാണ്. ആ ജനങ്ങളിൽ രാഷ്ട്രീയ മാറ്റം ഉണ്ടാക്കുക, ഇതാണ് ഞങ്ങൾ നടത്തുന്ന ഇടപെടൽ. ജനങ്ങളിൽ രാഷ്ട്രീയ മാറ്റം ഉണ്ടാക്കുമ്പോൾ ആ ഇത് സ്വാധീനം ഭരണകക്ഷി MLA മാരിലും പ്രതിഫലിക്കും, ആ സ്വാധീനം ഭരണകക്ഷി രാഷ്ട്രീയ പാർട്ടികളിലും പ്രതിഫലിക്കും. അങ്ങനെയാണ് രാഷ്ട്രീയ മാറ്റങ്ങൾ ഉണ്ടാക്കുന്നത്. അതിന് പകരം 2 MLA മാരെ അപ്പുറത്ത് ഇങ്ങോട്ട് പിടിക്കുക, അല്ലെങ്കിൽ 3 MLA മാരെ ഇങ്ങോട്ട് കൊണ്ടുവരിക എന്നുള്ള MLA മാരെ കണ്ണുവെച്ചുകൊണ്ടൊരു രാഷ്ട്രീയ പ്രവർത്തനമല്ല CPIM ഉദ്ദേശിക്കുന്നത്. ജനങ്ങളാണ് അന്തിമമായി വിധിയെഴുതുന്ന ആളുകൾ. ആ ജനങ്ങളിൽ ഭൂരിപക്ഷം സൃഷ്ടിക്കാൻ വേണ്ടിയിട്ടുള്ള ക്ഷമാപൂർവമായ രാഷ്ട്രീയ പ്രവർത്തനവും സംഘടനാ പ്രവർത്തനവും നടത്തുക എന്നുള്ളതിനാണ് ഞങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ 5 വർഷത്തിനിടയിൽ ഒരു ഭരണമാറ്റം ഉണ്ടാവുമോ? ചില സൂചനകൾ തന്നിട്ടുണ്ട്, അതുകൊണ്ട് ചോദിക്കുക. അല്ല, അതാണ് ഞാൻ പറഞ്ഞത്. ഭരണമാറ്റം എന്നുള്ളത് ഇവിടെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇടതുപക്ഷ മുന്നണി എടുത്തിരിക്കുന്ന തത്വാധിഷ്ഠിതമായ ഒരു രാഷ്ട്രീയ നിലപാട് കൊണ്ടാണ് ഇപ്പോൾ ഈ ഗവൺമെൻറ് അധികാരത്തിലിരിക്കുന്നത്. അതോടൊപ്പം തന്നെ കാലുമാറ്റ നിരോധന നിയമം നിലവിലുള്ളത് കൊണ്ടും ആണ് ഇന്ന് ഉമ്മൻചാണ്ടി ഗവൺമെൻറ് അധികാരത്തിലിരിക്കുന്നത്. ഈ രണ്ട് പശ്ചാത്തലങ്ങളിലാണ് ഈ ഉമ്മൻചാണ്ടി ഗവൺമെൻറ് നിലനിൽപ്പ്. ഒന്ന് കാലുമാറ്റ നിരോധന നിയമം. അതുകൊണ്ട് പണ്ടത്തതുപോലെ MLA മാർ കുറച്ച് ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും കാലുമാറ്റി ഗവൺമെൻറ് അട്ടിമറിക്കുക എന്നുള്ളത് ഈ നിയമം വെച്ചുകൊണ്ട് സാധിക്കുന്നതല്ല. അതേ സന്ദർഭത്തിൽ ഈ ഗവൺമെൻറ്റിനെ സംബന്ധിച്ച് ഇടതുപക്ഷ മുന്നണിക്ക് ചില പാർട്ടികളെ കൂട്ടിക്കൂടാം എന്ന തത്വാധിഷ്ഠിതമായ ഒരു രാഷ്ട്രീയ നിലപാടുണ്ട്. ആ രാഷ്ട്രീയ നിലപാട് ഞങ്ങൾ വെള്ളം ചേർത്തിട്ടില്ല എന്നതുകൊണ്ടാണ് ഈ ഗവൺമെൻറ് ഉമ്മൻചാണ്ടി ഗവൺമെൻറ് അധികാരത്തിൽ വന്നത്. അല്ലെങ്കിൽ ഇതിൽ ഞങ്ങളൊരു അയവേറിയ നിലപാട് സ്വീകരിക്കാൻ സന്നദ്ധമായാൽ അപ്പുറത്തിരിക്കുന്ന പല കക്ഷികളും ചിലപ്പോൾ അവിടെ നിന്ന് മാറി ഇപ്പുറത്തേക്ക് വന്നെന്ന് വരും. അങ്ങനെയുള്ള അപ്പുറത്തും ഇപ്പുറത്തും മാറിക്കളിക്കുന്ന രാഷ്ട്രീയമായിട്ട് നടത്തുന്ന ഈ ഇടപാടിനോട് ഞങ്ങൾക്ക് യോജിപ്പില്ല. അതുകൊണ്ട് പ്രതിപക്ഷത്ത് എത്ര കാലം ഇരിക്കും അത് ഞങ്ങളെ സംബന്ധിച്ചിടത്തൊരു പ്രശ്നമേ അല്ല. എപ്പോഴും ഭരണകക്ഷി തന്നെയാകണം എന്ന് ആഗ്രഹിച്ച് കിടക്കുന്നൊരു പാർട്ടിയല്ല CPIM. ഭരണമൊക്കെ ജനങ്ങൾ ചിലപ്പോൾ ഞങ്ങളെ ഏൽപ്പിക്കും, ചിലപ്പോൾ മറ്റുള്ള കക്ഷിക്കാരെ ഏൽപ്പിക്കും. ആ ജനവിധിക്കനുസരിച്ച് കൊണ്ട് പ്രവർത്തിച്ചുകൊണ്ട് ഞങ്ങൾ ക്ഷമാപൂർവ്വം ജനങ്ങൾക്കിടയിൽ പ്രവർത്തിച്ച് കൂടുതൽ ജനപിന്തുണ ആർജിക്കാൻ വേണ്ടിയുള്ള സംഘടനാ രാഷ്ട്രീയ പ്രവർത്തനം തന്നെയാണ് ഞങ്ങൾ മുൻഗണന കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. വിജിലൻ്റായിട്ടുള്ള ഒരു പ്രതിപക്ഷത്തിന് നേതൃത്വം നൽകാൻ താങ്കൾക്ക് കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു. വർത്തമാനത്തിൽ പങ്കെടുത്തതിന് വളരെയധികം നന്ദി.